ആദ്യമായിട്ട് ഈ സൈനസൈറ്റിസ് വരുമ്പോൾ അല്ലെങ്കിൽ വരുന്നതിന് മുൻപ് കാണിക്കുന്ന ചില ലക്ഷണങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അതായത് തുടർച്ചയായിട്ട് മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, മൂക്ക് എപ്പോഴും ഇങ്ങനെ വെറ്റായിട്ടിരിക്കുക, സ്റ്റഫി നോസ്, നോസ് ബ്ലോക്ക്, നേസൽ കഞ്ചഷൻ എന്ന് പറയുന്ന അവസ്ഥ. ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ വളരെ കാലമായിട്ട് കുഞ്ഞുനാൾ മുതലേ നിങ്ങൾ അനുഭവിച്ചു വരുന്നുണ്ടാവും. ഇതിനോടനുബന്ധമായിട്ട് നേസൽ പോളിപ്പ്, സെപ്റ്റൽ ഡീവിയേഷൻ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻസ് ഉണ്ടാകാം. അതായത് മൂക്കിന്റെ പാലത്തിനൊരു ചെരിവ്, അല്ലെങ്കിൽ മൂക്കിനകത്തൊരു ദശ വളരുക, ഇതൊക്കെ പലർക്കും ഉണ്ടാവാറുണ്ട്. ഇത് പലപ്പോഴും പാരമ്പര്യ ഘടകങ്ങളും ഇതിനെ ബാധിക്കാറുണ്ട്. പിന്നെ തുടർച്ചയായിട്ട് എപ്പോഴും സ്റ്റഫി നോസ് എന്ന് പറഞ്ഞല്ലോ, മൂക്കിന്ന് ഇങ്ങനെ മൂക്കളങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ആരംഭഘട്ടത്തിലൊക്കെ ഇങ്ങനെ വെളുത്ത നിറത്തിലുള്ള കഫമായിരിക്കും വരിക. പിന്നീട് അത് ഇൻഫെക്ഷൻ, ആമാവസ്ഥ വർദ്ധിച്ച് ടോക്സിൻസ് വിഷാംശമായി മാറുമ്പോൾ ഇൻഫെക്ഷൻ ആവുന്ന അവസ്ഥയിൽ അത് പച്ച നിറത്തിലോ മഞ്ഞ നിറത്തിലോ ഒക്കെ ആയി മാറാറുണ്ട്. പിന്നെ ഏറ്റവും അസഹ്യമാകുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന മറ്റൊരു സംഗതിയാണ് കണ്ണിന് ചുറ്റും, മൂക്കിന് ഭാഗത്തും നെറ്റിത്തടങ്ങളിലൊക്കെ കലശലായിട്ടുള്ള വേദന അനുഭവപ്പെടുക. ഇത് ചിലപ്പോൾ രാത്രി കാലങ്ങളിൽ